എക്സൽ അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷാംശ രേഖകളെക്കുറിച്ച് നാം മുൻ ക്ലാസുകളിൽ പഠിച്ചതാണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഈ വരകളെയാണ് അക്ഷാംശങ്ങൾ അഥവാ ലാറ്റിറ്റ്യൂഡ്സ് എന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാനാണ് പ്രധാനമായും ഈ അക്ഷാംശ രേഖകളെ നമ്മൾ പരിഗണിക്കുന്നത്. ഭൂമിയുടെ മുകളിലുള്ള സാങ്കൽപ്പിക വരകളാണ് ഈ അക്ഷാംശ രേഖകൾ. പരസ്പരം കൂട്ടിമുട്ടുന്നില്ല, ഇവ പാരലൽസ് ആണ്. ചില അക്ഷാംശ രേഖകൾ നമുക്ക് ഏറെ പ്രാധാന്യമുള്ളവയാണ്. ഒന്ന് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖ അഥവാ 0 ഡിഗ്രി അക്ഷാംശ രേഖ, 0 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ്, ഇക്വേറ്റർ. ഈ ഇക്വേറ്റർ ഭൂമിയെ രണ്ടായി വേർതിരിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഹെമിസ്ഫിയർ, അല്ലെങ്കിൽ രണ്ട് അർദ്ധഗോളങ്ങളായി ഭൂമിയെ വേർതിരിക്കുന്നത് 0 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് അഥവാ ഇക്വേറ്ററാണ്. ഭൂമധ്യരേഖയുടെ വടക്കുഭാഗം ഉത്തരാർദ്ധഗോളം അഥവാ നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും ഭൂമധ്യരേഖയുടെ അഥവാ ഇക്വേറ്ററിന്റെ താഴെ ഭാഗം തെക്കുഭാഗം സതേൺ ഹെമിസ്ഫിയർ അഥവാ ദക്ഷിണാർദ്ധഗോളം എന്നും അറിയപ്പെടുന്നു. രണ്ട് പ്രാധാന്യമുള്ള രേഖകളാണ് അക്ഷാംശ രേഖകളാണ് 23.5 ഡിഗ്രി നോർത്ത്, 23.5 ഡിഗ്രി സൗത്ത്. 23.5 ഡിഗ്രി നോർത്ത് അക്ഷാംശം ട്രോപ്പിക് ഓഫ് ക്യാൻസർ അഥവാ ഉത്തരായന രേഖ എന്നും 23.5 ഡിഗ്രി സൗത്ത് ദക്ഷിണായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്നും അറിയപ്പെടുന്നു. ശേഷം രണ്ട് പ്രാധാന്യമുള്ള അക്ഷാംശ രേഖകളാണ് 66.5 ഡിഗ്രി നോർത്ത് അക്ഷാംശം, 66.5 ഡിഗ്രി സൗത്ത് അക്ഷാംശം. 66.5 ഡിഗ്രി നോർത്ത് അക്ഷാംശം ആർട്ടിക് സർക്കിൾ അഥവാ ആർട്ടിക് വൃത്തം എന്നും 66.5 ഡിഗ്രി സൗത്ത് അന്റാർട്ടിക് സർക്കിൾ അഥവാ അന്റാർട്ടിക് വൃത്തം എന്നും അറിയപ്പെടുന്നു. ഭൂമിയുടെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ 5 ലാറ്റിറ്റ്യൂഡ്സും വളരെ പ്രാധാന്യമുള്ളവയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഭൂമിയിൽ എങ്ങനെയാണ് വേനൽക്കാലം ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ശൈത്യകാലം ഉണ്ടാവുന്നത്. സമ്മർ സീസൺ ആൻഡ് വിന്റർ സീസൺ. മാർച്ച് 21 സൂര്യൻ ഭൂമധ്യരേഖയുടെ നേർമുകളിലായിരിക്കും. അന്ന് ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും അഥവാ നോർത്തേൺ ഹെമിസ്ഫിയർ ആൻഡ് സതേൺ ഹെമിസ്ഫിയർ ഇവിടങ്ങളിൽ പകലിന്റെ ദൈർഘ്യം തുല്യമായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞു, സൂര്യൻ നടുവിലാണ് അഥവാ ഭൂമധ്യരേഖയുടെ നേർമുകളിലാണ്. ഈ ദിവസം അറിയപ്പെടുന്നത് സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്നാണ്. ഇംഗ്ലീഷിൽ ദ ഇക്വിനോക്സസ് എന്ന് അറിയപ്പെടുന്നു. ദ ഈക്വൽ എമൗണ്ട് ഓഫ് സൺലൈറ്റ് ഈസ് റിസീവ്ഡ് ഇൻ ദ നോർത്തേൺ ആസ് വെൽ ആസ് ദ സതേൺ ഹെമിസ്ഫിയർ വെൻ ദ സൺ ഈസ് വെർട്ടിക്കലി ഓവർ ദ ഇക്വേറ്റർ ഈസ് കോൾഡ് ഇക്വിനോക്സസ്. അപ്പോൾ നമ്മൾ രണ്ട് പദങ്ങൾ പഠിച്ചു, സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ, ഇതിനെ ഇംഗ്ലീഷിൽ ഇക്വിനോക്സസ് എന്ന് വിളിക്കുന്നു. രണ്ട് അർദ്ധഗോളങ്ങളിലും പകലിന്റെ ദൈർഘ്യം തുല്യമായി വരുന്ന ദിവസത്തെ ഇക്വിനോക്സസ് എന്ന് അറിയപ്പെടുന്നു. ശേഷം ഭൂമധ്യരേഖയിൽ നിന്ന് സൂര്യൻ അയനം ചെയ്ത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് നീങ്ങുകയാണ്. സൂര്യൻ അയനം ചെയ്യുക എന്ന് പറയുന്നെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവും പരിക്രമണവും മൂലം നമുക്കങ്ങനെ അനുഭവപ്പെടുന്നതാണെന്ന്. അതായത് അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സൺ അഥവാ സൂര്യന്റെ അയനമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. സൂര്യൻ അങ്ങനെ ഇക്വേറ്ററിൽ നിന്ന് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് നീങ്ങി എത്തിച്ചേരുന്നത് ഏകദേശം കൃത്യം 3 മാസം കഴിഞ്ഞു. അതായത് ഭൂമധ്യരേഖയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് 21
ഏപ്രിൽ മെയ് ജൂൺ മൂന്നാം മാസം ഇതേ മൂന്ന് മാസം കഴിഞ്ഞ് ജൂൺ 21-ന് ട്രോപ്പിക് ഓഫ് കാൻസറിൽ അഥവാ ഉത്തരായന രേഖയിൽ എത്തുന്നു ഈ ദിവസം ഗ്രീഷ്മ അയനാന്ത ദിനം എന്നാണ് അറിയപ്പെടുന്നത് അഥവാ സമ്മർ സോളിസ്റ്റൈസ് ഈ ദിവസത്തെ പ്രത്യേകത ഉത്തരാർദ്ധ ഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അന്നായിരിക്കും ദ നോർത്തേൺ ഹെമിസ്ഫിയർ എക്സ്പീരിയൻസസ് ലോങ്സ്റ്റ് ഡേ ആൻഡ് ഷോർട്ടസ്റ്റ് നൈറ്റ് അറ്റ് ദാറ്റ് ടൈം ദ സൗതേൺ ഹെമിസ്ഫിയർ എക്സ്പീരിയൻസസ് ലോങ്സ്റ്റ് നൈറ്റ് ആൻഡ് ഷോർട്ടസ്റ്റ് ഡേ അതായത് ഉത്തരാർദ്ധ ഗോളത്തിൽ ദൈർഘ്യമേറിയ പകൽ അന്നായിരിക്കും എന്നാൽ അതേ സമയങ്ങളിൽ ദക്ഷിണാർദ്ധ ഗോളത്തിൽ ദൈർഘ്യമേറിയ രാത്രിയായിരിക്കും അപ്പോൾ പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യ വ്യത്യാസം അനുഭവപ്പെടുന്നു വീണ്ടും സൂര്യൻ ട്രോപ്പിക് ഓഫ് കാൻസറിൽ നിന്ന് അഥവാ ഉത്തരായന രേഖയിൽ നിന്ന് ഇക്വേറ്ററിലേക്ക് അയനം ചെയ്യുന്നു വീണ്ടും പഴയ പോലെ മൂന്ന് മാസം കഴിഞ്ഞ് സൂര്യൻ ഏകദേശം സെപ്റ്റംബർ 23-ന് അവിടെ നമ്മൾ ശ്രദ്ധിക്കണം മാർച്ച് 21 കഴിഞ്ഞു ജൂൺ 21 കഴിഞ്ഞു അടുത്തത് വരുന്നത് സെപ്റ്റംബർ 23-ന് ആണ് ഇക്വേറ്ററിൽ ആരെത്തുന്നത് സൂര്യൻ എത്തുന്നത് ഈ ദിവസം ഇരു അർദ്ധഗോളങ്ങളിലും രാവിന്റെയും പകലിന്റെയും ദൈർഘ്യം തുല്യമായിരിക്കും ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ സൂര്യൻ ഉത്തരാർദ്ധ ഗോളത്തിലായിരുന്നു അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ ഉത്തരാർദ്ധ ഗോളത്തിൽ വേനൽക്കാലമായിരിക്കും അഥവാ സമ്മർ സീസൺ ആയിരിക്കും എന്നാൽ ഈ സമയം ദക്ഷിണാർദ്ധ ഗോളത്തിൽ ശൈത്യകാലവുമായിരിക്കും അപ്പോൾ മാർച്ച് 21 സെപ്റ്റംബർ 23 സമരാത്ര ദിനങ്ങൾ അഥവാ ഇക്വിനോക്സസ് ഡേയ്സ് ആണ് ഇനി സെപ്റ്റംബർ 23 മുതൽ സൂര്യൻ അയനം ചെയ്തു പോകുന്നത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലേക്കാണ് അഥവാ ദക്ഷിണായന രേഖയിലേക്കാണ് കൃത്യം പഴയ പോലെ മൂന്ന് മാസം ഒക്ടോബർ നവംബർ ഡിസംബർ 22-ന് ദക്ഷിണാർദ്ധ ഗോളത്തിൽ എത്തുന്നു ഈ ദിവസം ശൈത്യ അയനാന്ത ദിനം എന്നറിയപ്പെടുന്നു ഓർ വിന്റർ സോൾസ്റ്റൈസ് ഈ ദിവസത്തെ പ്രത്യേകത ദക്ഷിണാർദ്ധ ഗോളത്തിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യമേറിയ പകൽ അന്നായിരിക്കും എന്നാൽ ഉത്തരാർദ്ധ ഗോളത്തിലോ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രി ആയിരിക്കും The southern hemisphere experiences longest day and shortest night. At that time, the northern hemisphere experiences longest night and shortest day. സൂര്യൻ വീണ്ടും ഇക്വേറ്ററിലേക്ക് മടങ്ങുന്നു വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞ് മാർച്ച് 21 അതായത് ഡിസംബർ കഴിഞ്ഞ് ഇതൊരു സൈക്കിൾ പോലെ അതായത് ഡിസംബർ കഴിഞ്ഞു ജാനുവരി ഫെബ്രുവരി മാർച്ച് മാർച്ച് 21-ന് സൂര്യൻ ഭൂമധ്യ രേഖയിൽ എത്തുന്നു അപ്പോൾ സെപ്റ്റംബർ 23 മുതൽ മാർച്ച് 21 വരെ സൂര്യൻ ദക്ഷിണാർദ്ധ ഗോളത്തിലായതിനാൽ അതായത് നമ്മൾ സ്റ്റാർട്ടിംഗ് പറഞ്ഞത് അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ ആയിരുന്നു ഉത്തരാർദ്ധ ഗോളത്തിൽ വേനൽക്കാലം എന്നാൽ ഇപ്പോൾ നമ്മൾ പറയുന്നു സെപ്റ്റംബർ 23 മുതൽ മാർച്ച് 21 വരെ രണ്ട് ഡേറ്റും നിങ്ങൾ ശ്രദ്ധിക്കണം സെപ്റ്റംബർ 23 മുതൽ മാർച്ച് 21 വരെ സൂര്യൻ ദക്ഷിണാർദ്ധ ഗോളത്തിലായതിനാൽ ഈ കാലയളവിൽ ദക്ഷിണാർദ്ധ ഗോളത്തിൽ വേനൽക്കാലവും ഉത്തരാർദ്ധ ഗോളത്തിൽ ശൈത്യകാലവുമായിരിക്കും അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് എങ്ങനെയാണ് ഇരു അർദ്ധഗോളങ്ങളിലും സമ്മർ സീസണും വിൻ്റർ സീസണും മാറി മാറി വരുന്നത് അതിനിടയിൽ വരുന്ന മൂന്ന് കാര്യങ്ങളൂടി പഠിച്ചു
സമരാത്ര ദിനങ്ങൾ അഥവാ ഇക്വിനോക്സസ് ഇക്വിനോക്സസ് വരുന്ന ദിവസങ്ങൾ മാർച്ച് 21 സെപ്റ്റംബർ 23 രണ്ടാമതായിട്ട് ഗ്രീഷ്മയനാന്ത ദിനം അഥവാ സമ്മർ സോളിസ്റ്റൈസ് ഇത് വരുന്ന ദിവസം ജൂൺ 21 ഈ ദിവസത്തെ പ്രത്യേകത നമ്മൾ പറഞ്ഞു നോർത്തേൺ ഹെമിസ്ഫിയറിൽ ലോങ്സ്റ്റ് ഡേ ആയിരിക്കും എക്സ്പീരിയൻസ് ചെയ്യാ ദെൻ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ശൈത്യയനാന്ത ദിനം ശൈത്യയനാന്ത ദിനത്തിൽ സദേൺ ഹെമിസ്ഫിയർ അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൽ ലോങ്സ്റ്റ് ഡേ ആയിരിക്കും ഓക്കെ താങ്ക് യു ഫ്രണ്ട്സ്